ഹലോ ഫ്രണ്ട്സ്, ഞാൻ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നട്ടപ്പോലെ ഉച്ചയ്ക്ക് കൊട്ട വെയിലത്ത് എങ്ങോട്ടാണ് പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് DTDC എന്നൊരു കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കൊറിയർ വന്നിരിപ്പുണ്ട്, അത് ചെന്ന് എടുത്തുകൊണ്ട് പോരണേ എന്ന് പറഞ്ഞിട്ട്. അപ്പം കൊറിയർ എന്താ വന്നതെന്നുള്ളത് എനിക്കറിയാം, പക്ഷെ നിങ്ങൾക്കറിയത്തില്ല. ഞാൻ തന്നെ എനിക്ക് ഓർഡർ ചെയ്തത് എനിക്കറിയത്തില്ലെങ്കിൽ പിന്നെ ആർക്കറിയാം. നമുക്കൊന്ന് ഓർഡർ ചെയ്ത് തരാനൊന്നും ആരും ഇല്ല. അപ്പോൾ നമ്മൾ DTDCയിൽ വന്നിട്ടുണ്ട്, നമ്മുടെ കൊറിയർ ബോക്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. പിന്നെ അതിൻ്റെ ഇടയിൽ വേറെ കാര്യം ചോദിക്കാം. നിങ്ങൾക്ക് DTDC കൊറിയറിനെ പറ്റിയിട്ട് എന്താ ഒരു അഭിപ്രായം? കുറേ പേര് വീഡിയോസിൻ്റെയൊക്കെ അടിയിൽ കമൻ്റ് ഇടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. DTDC കൊറിയർ സർവീസ് വെറും വേസ്റ്റാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ നമ്മുടെ ഇവിടെ നമുക്ക് വലിയ പ്രശ്നം തോന്നിയിട്ടില്ല. കാര്യം പ്ലാൻസൊക്കെ ആണെങ്കിൽ എന്താണെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ നമ്മളെ കോൺടാക്ട് ചെയ്യും. നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരുന്നത് നമ്മുടെ അൺബോക്സിങ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഇന്ന് യൂട്യൂബിൽ കണ്ടിട്ട് ഒരു പേജിൽ നിന്ന് ഓർഡർ ചെയ്ത് കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ ട്യൂബർ വാങ്ങി വെക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇപ്പം നല്ല ടൈമാട്ടോ. നല്ല ലോ റേറ്റിൽ നല്ല അത്യാവശ്യം നല്ല ട്യൂബേഴ്സൊക്കെ പോട്ട് ചെയ്യുന്ന വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കമൻറ്റ് ഇട്ടിരുന്നാൽ മതി കേട്ടോ. അപ്പം ഞാനൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഞാൻ ഓർഡർ ചെയ്തതിൽ ഫസ്റ്റ് വെറൈറ്റി വന്നിട്ട് വൈഡൂര്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. ആൻഡ് ഇത് മോർണിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ടുള്ള വെറൈറ്റി. എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഇത് പിങ്ക് ജുപ്പിറ്റർ. ഭയങ്കര സന്തോഷം തന്നൊരു കാര്യം, യൂട്യൂബർ എനിക്ക് ഫ്രീ ആയിട്ട് തന്നിടും. ഇത് ഡ്രോപ്പ് ബ്ലഡ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.